ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഓൾറെഡി ട്രാവലിംഗ് ആണ്, ഇത് കണ്ടിന്യൂഷൻ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈയാറ്റുപേട്ട റെസ്റ്റ് ഹൗസിൽ PWD റെസ്റ്റ് ഹൗസിലാണ് കേട്ടോ സ്റ്റേ ചെയ്തത്. അപ്പം അവിടുന്ന് ഇന്ന് രാവിലെ ഇപ്പോൾ ഇറങ്ങി. ആ വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കട്ടോ. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു ഭാഗത്തൊക്കെ ചീപ്പായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് താഴെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കയറി നോക്കണേ. അപ്പോൾ ഇപ്പം നിൽക്കുന്നത് മർമല വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയിലാണ്. മർമല വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടേക്ക് പോവാണ്. വാഗമണിലേക്ക് പോവാണ്. വാഗമണിലേക്ക് പോകുന്ന ആളുകളൊക്കെ കൂടുതലും കണക്ട് ചെയ്ത് പോകുന്ന സ്ഥലങ്ങളാണ് മർമലയും ഓക്കെ. അപ്പം ഞങ്ങളും മർമല വഴി ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പം മർമലയിലേക്ക് വന്ന സമയത്ത് അവിടെ ഒരു പാലം പണി കിടക്കുന്നതാണ്. അപ്പം വന്ന വണ്ടികളൊക്കെ തിരിച്ചു വിട്ടു. വേറൊരു പോക്കറ്റ് റോഡ് കയറിയിട്ടുണ്ട് ഞങ്ങൾ വന്നത്. ഇതിനെ വീഡിയോ എടുക്കുന്നത് ജൂൺ 28-ാം തീയതിയാണ്. അപ്പം ഈ ഒരു സമയത്താണ് റോഡ് ബ്ലോക്ക് ഉള്ളത് കേട്ടോ. ചിലപ്പോൾ കുറച്ച് ദിവസത്തേക്ക് കൂടെ ഉണ്ടാവുന്നതായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് റോഡ് പണിയൊക്കെ കഴിഞ്ഞ് ഓക്കെ ആവുമായിരിക്കും. ഇത് ഞങ്ങൾ പോകുന്ന വഴി കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ്, നല്ല തണുത്ത വെള്ളമാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മുടെ കൂടെയുള്ള അഖിലേ അത് ഷൂ നനയാണ്ടിരിക്കാനായിട്ട് കല്ലിച്ചടിച്ചാടി പോകുന്നതാണ്. എങ്ങനെ പോലും നനയടാ, എവിടെയെങ്കിലും നീ നനയും. അവനുണ്ട്. ഞങ്ങൾ രണ്ടുപേരോട് വാഗമണിലേക്ക് പോവാണ്. ജസ്റ്റ് കേട്ടതാണ്. അതായത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വ്യൂ ഒക്കെ കാണിച്ചിട്ട് ഓൾറെഡി വീഡിയോകൾ ഒരുപാടുണ്ടാവും. മർമലയും വാഗമണൊക്കെ എല്ലാവരും ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പുതുമയൊന്നും ഈ വീഡിയോയിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഒന്നും പ്രതീക്ഷിക്കുന്നുമില്ല പുതുമകളൊന്നും ഉണ്ടാവുമെന്ന്. നമുക്ക് നോക്കാം, ജസ്റ്റ് ഒരു വീഡിയോ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ്. പോണ റൂട്ടിൽ ഇനിയിപ്പം നമ്മുടെ പൈൻ ഫോറസ്റ്റും മുട്ടക്കൊന്നൊക്കെ കയറിയിട്ട് കുട്ടിക്കാനത്ത് സ്റ്റേ എടുത്തിട്ടുണ്ട്. കുട്ടിക്കാനത്ത് PWD റെസ്റ്റ് ഹൗസ് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതും ചെറിയൊരു വീഡിയോ പോലെ തന്നെ ചെയ്യും എന്തായാലും. അപ്പോൾ അത് ചെയ്തിട്ട് അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്റ്റേകളാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അത്യാവശ്യം നല്ല നീറ്റ് ക്ലീൻ റൂമുമാണ്. വെള്ളത്തിൻ്റെ നല്ല ഒഴുക്ക് കേൾക്കുന്നുണ്ട്. വെള്ളച്ചാട്ടമൊക്കെ ഇപ്പോൾ ഈ മഴക്കാല സമയത്ത് വരുന്നത് കൊണ്ട് തന്നെ നല്ല ജലസമൃദ്ധമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. ആവശ്യം പോലെ വെള്ളം ഉണ്ടാവും. പക്ഷേ പ്രശ്നം അതാണ്, ഈ വെള്ളമുള്ള സമയത്ത് വരുന്നതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇറങ്ങുന്നത് റിസ്ക് ആയിരിക്കും. കാരണം നമ്മൾക്ക് എത്ര ആഴമുണ്ടെന്നോ എവിടെ കയങ്ങളുണ്ടെന്നോ എവിടെ കുഴിയുണ്ടെന്നൊന്നും അറിയാൻ പറ്റില്ല. അറിയാത്ത സ്ഥലങ്ങളിൽ, അറിയാത്ത വെള്ളച്ചാട്ടങ്ങളിലൊക്കെ മഴക്കാലത്ത് ഇറങ്ങാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്ഷൻ. കാണുക, ഭംഗി ആസ്വദിക്കുക, പോവുക. നമ്മൾ വന്ന വഴി കുറച്ച് മൊത്തം മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് ആകെ തെന്നി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കയറുമ്പോൾ ഒരു ഇത്തിരി റിസ്ക് ഉണ്ട്. അതുകൊണ്ടാണ് ക്യാമറയൊക്കെ എടുത്ത് വെച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചത്. വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല വെള്ളമൊക്കെ ആയിട്ട് നല്ലൊരു വൈബിൽ നിൽക്കണം കേട്ടോ നമ്മുടെ മർമല വെള്ളച്ചാട്ടം. കൊള്ളല്ലേ, അത്യാവശ്യം നല്ലൊരു ടൂറിസത്തിനുള്ള വകുപ്പുണ്ട് അല്ലേ. മർമല വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഒരു 5 മിനിറ്റ് നിന്നതിൻ്റെ അവസ്ഥയാണ് കേട്ടോ. മൊത്തം നനഞ്ഞു പിടിച്ചു, അമ്മാതിരി വെള്ളം അടിച്ച് കയറുന്നത്. പക്ഷെ അടിപൊളി വൈബാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല അതൊരു ആൻറ്റി പോക്ക്. അപ്പോൾ ഇനി നമുക്ക് വാഗമൺ എത്തിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാഗമൺ പോകുന്ന വഴിയാണ് കേട്ടോ. നല്ല മഴയാണ്. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ്. കോട്ടുമൊക്കെ ഇട്ടിട്ട് തന്നെ മൊത്തം നനഞ്ഞ്. അത് കാരണം നൈസായിട്ട് ചെറിയ കട കണ്ടപ്പോൾ കയറി നിന്നാണ്. ഇപ്പം മഴ കുറയുന്ന ലക്ഷണമൊന്നുമില്ല. ഈ മഴയത്ത് തന്നെ വീണ്ടും പോകേണ്ടി വരും.
ഒരു അന്യായ വ്യൂ കിട്ടുന്നൊരു സ്ഥലം കാണിച്ചു കേട്ടോ. എൻ്റെ അപ്പം ഇതൊക്കെ അതൊക്കെ മലയാണ്. കോള വരയ്ക്കുന്നുണ്ട്, ഒന്നും കാണില്ല. പക്ഷെ അങ്ങനെ നമ്മൾ വാഗമൺ മെഡോസിലെത്തി കേട്ടോ. വാഗമണിലെ മൊട്ടക്കുന്നുകളിലെത്തി. ഞങ്ങൾ വന്ന സമയത്ത് നല്ല കോടയായിരുന്നു. കോട മാത്രമല്ല, ഈ വന്ന വഴി മൊത്തം മഴയായിരുന്നു. ഇതൊക്കെ നനഞ്ഞ് വിളിച്ചിട്ട് ആകെ ചീഞ്ഞ നിൽക്കണത്. കറക്റ്റ് ഈ മൊട്ടക്കുന്നിൽ കാലകത്തേക്ക് വെച്ചപ്പോൾ തന്നെ ദേ മഴ തോർന്നു. ഇപ്പം വെയിലായി. ഇപ്പോൾ ഒരു ഒന്നും ഇല്ലാത്തൊരു ക്ലൈമറ്റാണ്. എന്തായാലും കുറച്ച് മൊട്ടക്കുന്നിൻ്റെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും നമുക്ക് അകത്തേക്ക് കയറി നോക്കാം ബാക്കി കാണാനായിട്ട്. സംഭവം നല്ല കലക്കം വ്യൂ ആണ് കേട്ടോ. ഞങ്ങൾ ഇത്രയും നേരം പുറത്തുനിന്ന സമയത്തൊക്കെ കോടയായിരുന്നു. അതേ കയറിയപ്പോഴാണ് ആ ഒരു വ്യൂ കാര്യങ്ങളൊക്കെ ഒന്ന് തെളിഞ്ഞത്. കൊള്ളാം. അവിടെ തണുത്തിട്ട് അവന് പറ്റില്ല. ഞാൻ വള്ളി നിക്കറ് മാത്രം നിക്കറും വള്ളിച്ചിരും. ആര് പറഞ്ഞു നീ ഞാൻ നിന്റെ പുറകണ്ട? ഞാൻ എൻ്റെ ഫ്രണ്ടിലെ ജാക്കറ്റ് ഇട്ട് ഇത്ര നേരം. എൻ്റെ ബാക്ക് ഫുൾ വന്നിരിക്കുന്നതാണ്. കറക്റ്റ്. എന്തായാലും ഞങ്ങളിവിടെ കയറിയ സമയത്ത് ആ വ്യൂ ഒക്കെ തെളിഞ്ഞുകൊണ്ട് നല്ലതൊക്കെ. എൻ്റെ പുറകിലത്തെ വ്യൂ നോക്കി, അടിപൊളി. തൊലിക്കട്ടി ഗൈസ്, എനിക്ക് നല്ല തൊലിക്കട്ടിയാണെന്ന് തോന്നുന്നു ഗൈസ്. എനിക്കിതേ ഈ ഒരു നിക്കറിട്ടിട്ടും എനിക്ക് തണുക്കണില്ല. സിപ്പ് ലൈൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ആണെന്ന് തോന്നുന്നത് ഇതേ കാണുന്നത്. അതുപോലെ ഇത് കുറേ മുട്ടക്കുന്നുകളുണ്ട്. ഇത് അവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, എല്ലാ മുട്ടക്കുന്നിലും ആളുകൾ. നമ്മുടെ ഈ മുട്ടക്കുന്നിലും ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിവിടെ ഫിഷ് സ്പാ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിവിടെ ആരും കാണുന്നില്ല. വർക്കിംഗ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ അത്യാവശ്യം നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. നല്ല കോടയുണ്ട്, നല്ല തണുപ്പുണ്ട്. പക്ഷേ എനിക്കെന്തോ തണുപ്പ് തോന്നുന്നില്ല. അഖില അവിടെ നിന്നിട്ട് വിറക്കണാണ്. കൂട്ടുകാരൻ അവിടെ നിന്നിട്ട് അവനെ വിറച്ചിട്ട് അവന് പറ്റണില്ല. പക്ഷെ എനിക്ക് അത്രയും തണുപ്പ് തോന്നണില്ല കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഒരു ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും കുറച്ച് അപ്പുറത്തേക്ക് മുട്ടക്കൊന്നിൻ്റെ അങ്ങോട്ടേക്ക് നടന്നു നോക്കാം. അപ്പുറത്തെ മുട്ടക്കൊന്നിൻ്റെ അങ്ങോട്ടേക്ക് ഒരു സിപ്പ് ലൈൻ ഉണ്ട്. ഞാൻ ആ സിപ്പ് ലൈനിൻ്റെ താഴെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വാഗമൺ ഭാഗത്തൊക്കെ വരുന്നവർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഒരു സിപ്പ് ലൈൻ. അല്ല, അവിടെ താഴെ കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം മഴയത്ത് സിപ്പ് ലൈൻ ട്രൈ ചെയ്യുന്ന അടിപൊളിയായിരിക്കും. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല. അതുപോലെ തന്നെ ആ ദൂരം മലയിലേക്ക് നോക്കിക്കേ, രണ്ടുപേര് നടന്നു പോകണം നോക്കിക്കേ. ഞാൻ ചുമ്മാ എൻ്റെ ഫോണിലൊന്ന് സൂം ചെയ്ത് നോക്കിയതാണ്. 3 പേരുണ്ട്, താഴെയും കൂടെ ഒരാളുണ്ട്. അതുവരെ നല്ല തെളിഞ്ഞു നിന്നിരുന്ന ക്ലൈമറ്റ് ഞങ്ങൾ ദേ മൊട്ടക്കുന്ന് നിന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് പൊരിഞ്ഞ മഴയായി. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ. പിന്നെ ഇതാ ഒരു കടയുടെ സൈഡിലേക്ക് ഓടിക്കയറി. അപ്പോൾ നോക്കിയപ്പോൾ ആ ചേട്ടൻ നല്ല ചൂട് ബ്രെഡ് ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കുന്നു. അപ്പോൾ പിന്നെ നേരെ ഒരു ബ്രെഡ് ഓംലെറ്റും കഴിച്ചു. പിന്നെ മഴയൊക്കെ തോർന്നിട്ടാണ് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇതാരാ വരുന്നതെന്ന് നോക്കിക്കേ. കാര്യം എന്ത് പറഞ്ഞാലും നമ്മുടെ ഈ കൊമ്പനി മഴയത്ത് വരുന്നത് കാണാനായിട്ട് പ്രത്യേക ഭംഗിയാണ് കേട്ടോ. വീഡിയോ എടുക്കുന്ന കണ്ടിട്ടായിരിക്കണം. നമ്മുടെ ഡ്രൈവറായിട്ട് നമ്മളെ നോക്കിയിട്ട് ചിരിയും പാസ്സാക്കി. ഈ കാണുന്ന വഴിയിലൂടെയാണ് പൈൻ ഫോറസ്റ്റിന് അങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ. നല്ല മഴയായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറിയില്ല. നേരെ നമ്മൾ കുട്ടിക്കാനത്തേക്ക് പോവാണ്. പോകുന്ന വഴിയിലുടനീളം നല്ല കിടിലം മഴയായിരുന്നു കേട്ടോ. മഴയൊക്കെ നനഞ്ഞാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇങ്ങനെ പോകുന്ന വഴിയാണ് ഈ വലതുവശത്ത് ഈ ഒരു വെള്ളച്ചാട്ടം കാണുന്നത് കേട്ടോ. ഇതിൻ്റെ പേരോ നാളോ ഒന്നും അറിയാൻ പാടില്ല, പക്ഷെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റേ എടുത്ത സ്ഥലത്താണ് കേട്ടോ. ഇന്നലെ ഫുള്ള് മഴയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ട വീഡിയോ ഇന്നലെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഇന്നലത്തെ വാഗമൺ
വഴി ഞങ്ങളിത് കുട്ടിക്കാനത്താണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇപ്പോൾ കുട്ടിക്കാനത്താണ് ഇന്നലെ സ്റ്റേ എടുത്തിരുന്നത്. ഭയങ്കര മഴയായിരുന്നു, വന്ന വഴിക്ക് ഫുള്ള് മഴയായിരുന്നു. അത് കാരണം ഒരു ഔട്ട്രോ പറയാനോ ക്യാമറ പുറത്തെടുക്കാൻ പോലും പറ്റില്ല എന്നുള്ളതാണ്, ശരിക്കും തോന്നിയില്ല എന്നുള്ളതാണ് കാര്യം. ഭയങ്കര വൈബായിരുന്നു. ഞങ്ങൾ രാത്രിയൊക്കെ വണ്ടിയൊക്കെ ആയിട്ട് പുറത്തേക്കൊക്കെ പോയി, നല്ല രസമായിരുന്നു. രാത്രിത്തെ തണുപ്പും അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. നല്ല മഴയുണ്ടായിരുന്നു, മഴയത്ത് ഫുൾ നനഞ്ഞു. നനയാൻ ഇനി ബാക്കിയൊന്നുമില്ല എന്ന് പറയുന്ന പോലെ. ഇപ്പം ഇവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെയാണ്, മാറി മാറി വരുന്നൊരു ക്ലൈമറ്റാണ്. അപ്പം ഇന്നലത്തെ വീഡിയോ എൻഡ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇനി ഇവിടെ നിന്നുള്ള കാഴ്ചകളെന്ന് പറയുന്നത്, ഇവിടുന്ന് ഞങ്ങൾ നേരെ പരുന്തുംപാറ പോവും. പരുന്തുംപാറ, പാഞ്ചാലിമേട്, കുറേ പ്ലാനുകളുണ്ട്. അപ്പം അതൊക്കെ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പം ഇതുവരെ കണ്ട ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. ബൈ.